കഴിഞ്ഞ 5 വർഷമായി നിങ്ങൾ എന്താണ് ചെയ്തുകൊണ്ടിരുന്നത് ബൃഹസ്പതി? ശിവൻ ചോദിച്ചു. സതിയും ശിവനും നാഗറാണിയുടെ അറയിൽ ആ മുഖ്യശാസ്ത്രജ്ഞനൊപ്പം ചേർന്നു. അവർ തന്നെ ചോദ്യം ചെയ്യുകയാണെന്ന് ബൃഹസ്പതിക്ക് തോന്നി. എന്നാൽ വിഷയത്തിന്റെ ഏറ്റവും ആഴത്തിൽ എത്തുവാനുള്ള ശിവന്റെ ആവശ്യത്തെക്കുറിച്ച് അയാൾക്കറിയാമായിരുന്നു. സോമരസമുണ്ടാക്കുന്ന പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ ഒരു പരിഹാരം കണ്ടെത്തുവാൻ ശ്രമിക്കുകയായിരുന്നു ഞാൻ, ബൃഹസ്പതി പറഞ്ഞു. ശാശ്വതമായ പരിഹാരമോ? മന്ദരപർവ്വതം നശിപ്പിക്കുന്നത് ഒരു താൽക്കാലിക പരിഹാരമാണ്. അത് പുനർനിർമ്മിക്കപ്പെടുമെന്ന് ഞങ്ങൾക്കറിയാം. പുനർനിർമ്മാണം വളരെ സാവധാനത്തിലായിരുന്നുവെന്ന് നാഗന്മാർ പറയുന്നു. അതിന് 5 വർഷം ആവശ്യമില്ലായിരുന്നു. മെലൂഹക്കാരുടെ മികവ് നോക്കിയാൽ ഇത്രയധികം സമയം വേണ്ട. അത് പുനർനിർമ്മിക്കുന്നതിന് കുറച്ച് സമയം മതി. ശിവൻ സതിയെ നോക്കി. പക്ഷേ അവൾ ഒന്നും പറഞ്ഞില്ല. മന്ദരപർവ്വതത്തിലെ സോമരസ നിർമ്മാണശാല അതിന്റെ സമ്പൂർണ്ണ ഉൽപാദനശേഷിയിലേക്ക് മടങ്ങിയെത്തിക്കഴിഞ്ഞാൽ സരസ്വതി നദിയുടെ വിനാശവും വിഷമാലിന്യത്തിന്റെ ഉൽപാദനവും വൻതോതിൽ പുനരാരംഭിക്കുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമുക്കതിനൊരു ശാശ്വതമായ പരിഹാരം കണ്ടെത്തണം. അതിനുള്ള ഏറ്റവും നല്ല മാർഗം സോമരസത്തിന്റെ ചേരുവകൾ പരിശോധിക്കുകയാണ്. അത് എങ്ങനെയെങ്കിലും നിയന്ത്രിക്കുവാൻ സാധിക്കുകയാണെങ്കിൽ നമുക്ക് വിഷം കലർന്ന സോമരസ മാലിന്യങ്ങൾ ഏൽപ്പിക്കുന്ന ആഘാതം നിയന്ത്രിക്കുവാൻ സാധിച്ചേക്കാം. പല ചേരുവകൾക്കും അനായാസം ബദലുകൾ കണ്ടെത്താനാവും. എന്നാൽ അതിൽ 2 എണ്ണത്തിന് ബദലുകൾ കണ്ടെത്താൻ കഴിയില്ല. സഞ്ജീവനി മരത്തിന്റെ തൊലിയും ശാഖകളുമാണ് ഒന്നാമത്തേത്. 2-ാമത്തേത് സരസ്വതി നദിയിലെ വെള്ളം. സഞ്ജീവനി വൃക്ഷത്തിന്റെ ലഭ്യത നമുക്ക് നിയന്ത്രിക്കാനാവില്ല. മെലൂഹയുടെ വടക്കുഭാഗത്ത് ഇതിന്റെ തോട്ടങ്ങൾ ധാരാളമായുണ്ട്. ഒരാൾക്ക് എത്ര തോട്ടങ്ങൾ നശിപ്പിക്കുവാൻ സാധിക്കും? അതിനു പുറമെ ഈ മരങ്ങൾ വീണ്ടും വീണ്ടും നട്ടു വളർത്തുവാൻ കഴിയും. അപ്പോൾ പിന്നെ നമുക്ക് സരസ്വതിയുടെ നേർക്ക് ശ്രദ്ധ തിരിക്കാം. നമുക്ക് എങ്ങനെയെങ്കിലും അതിലെ നീരൊഴുക്കിനെ നിയന്ത്രിക്കാനാവുമോ? ദേവഗിരിയിൽ ആദ്യമായി കാൽ കുത്തിയപ്പോൾ ദക്ഷിണുമായി നടന്ന വർത്തമാനത്തിന്റെ ശകലങ്ങൾ ശിവൻ ഓർത്തു. 100 കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് ചന്ദ്രവംശികൾ സരസ്വതി നദിയെ നശിപ്പിക്കാൻ ശ്രമിച്ചതായിരുന്നു ദക്ഷ ചക്രവർത്തിയുടെ സംഭാഷണത്തിന്റെ ഉദ്ദേശം. അതിന്റെ പോഷക നദികളിൽ ഒന്നായ യമുനയെ ഗംഗാനദിക്ക് നേരെ ഒഴുക്കി വിട്ടുകൊണ്ടാണ് അങ്ങനെ ഒരു ശ്രമം നടന്നത്. എനിക്ക് ആ വാദത്തിൽ അത്ര വിശ്വാസം തോന്നിയില്ല. പക്ഷെ മെലൂഹക്കാർ അത് വിശ്വസിച്ചതുപോലെ തോന്നി. ബൃഹസ്പതി അടക്കിച്ചിരിച്ചു. ചന്ദ്രവംശി ഭരണാധികാരികൾക്ക് സ്വന്തം രാജ്യത്ത് നല്ല പാതകൾ പോലും നിർമ്മിക്കാൻ കഴിയില്ല. പിന്നെ എങ്ങനെ അവർക്കൊരു നദിയുടെ ഗതി മാറ്റുവാൻ കഴിയും? 100 വർഷങ്ങൾക്ക് മുമ്പുണ്ടായ ഭൂകമ്പമാണ് യമുനാ നദിയുടെ ഗതി മാറ്റിയത്. തുടർന്ന് മെലൂഹന്മാർ ചന്ദ്രവംശികളെ യുദ്ധത്തിൽ തോൽപ്പിച്ചു. തുടർന്നുണ്ടായ സമാധാന കരാറിൽ യമുനാ നദി മുൻപൊഴുകിയിരുന്ന ഭാഗത്ത് ജനവാസം പാടില്ലെന്ന് ഉപാധിയുണ്ടായിരുന്നു. മെലൂഹന്മാർക്ക് നദിയുടെ ഗതി മാറ്റുവാനുള്ള സാങ്കേതിക വിദ്യ കൈവശമുണ്ടായിരുന്നു. അവർ വലിയ തിണ്ടുകൾ നിർമ്മിച്ച് യമുനാ നദിയുടെ ഗതി സരസ്വതി നദിയുടെ നേർക്ക് തിരിച്ചുവിട്ടു. അപ്പോൾ നിങ്ങളുടെ പദ്ധതി എന്തായിരുന്നു? യമുനയുടെ മണൽ തിട്ടകളെ നശിപ്പിക്കുകയായിരുന്നുവോ? അല്ല, ഞാനത് പരിഗണിച്ചിരുന്നു. പക്ഷേ അതും അസാധ്യമായിരുന്നു. അവർക്ക് സുരക്ഷിതമായ പല ഉപായങ്ങളുമുണ്ട്. 5 സൈനിക ദളങ്ങൾ മാസങ്ങളോളം ശ്രമിച്ചാൽ മാത്രമേ ആ തിട്ടകൾ തകർക്കുവാൻ കഴിയൂ. എന്നാൽ കുറച്ചാളുകളെ ഉപയോഗിച്ച് രഹസ്യമായേ ഞങ്ങൾക്കത് ചെയ്യാൻ കഴിയൂ. അങ്ങനെയെങ്കിൽ എന്തായിരുന്നു നിങ്ങളുടെ പദ്ധതി? മറ്റൊരു മാർഗം. നമുക്ക് സരസ്വതി നദിയെ മറ്റൊരിടത്തേക്ക് കൊണ്ടുപോകാൻ കഴിയില്ല. എന്നാൽ സോമരസ നിർമ്മാണത്തിനുള്ള സരസ്വതി നദിയുടെ ശേഷി കുറയ്ക്കുവാൻ ഞങ്ങൾക്ക് സാധിക്കില്ലേ? യമുനയുടെ ജലത്തിൽ വിഷമാലിന്യത്തെ നിയന്ത്രിക്കുന്നതിനുള്ള ഒരു വസ്തു ചേർക്കുക. യമുനയിലെ ജലം സരസ്വതിയിലേക്ക് ഒഴുകിയെത്തുമ്പോൾ അത് സരസ്വതിയിലെ ജലത്തിൽ പ്രവർത്തിക്കുമല്ലോ. അത്തരത്തിലുള്ള ഒരു വസ്തു കണ്ടെത്താൻ കഴിഞ്ഞുവെന്നതാണ് ഞാൻ കരുതിയത്. എന്താണത്? സഞ്ജീവനി വൃക്ഷവുമായി പ്രതിപ്രവർത്തനം നടത്തി തൽക്ഷണം അതിനെ ജീർണിപ്പിക്കുന്ന ഒരു തരം ജീവാണു. സഞ്ജീവനി വൃക്ഷം പൊതുവെ ഉറപ്പില്ലാത്തതാണെന്നും അതുകൊണ്ട് പെട്ടെന്ന് തന്നെ അത് ചീഞ്ഞു പോകുമെന്നും ഞാൻ മനസ്സിലാക്കി. സഞ്ജീവനി മരത്തിന്റെ തൊലിയെ സ്ഥാവരമാക്കുന്നതിനായി മറ്റേതോ ഒരു വൃക്ഷത്തിന്റെ ചില്ലകൾ കൂടി കൂട്ടിച്ചേർത്ത്
അരച്ചെടുക്കുകയാണ് പതിവെന്ന് ആയുർവേദി എന്നോട് പറഞ്ഞിരുന്നു. സഞ്ജീവനി പൊതുവെ ഉറപ്പില്ലാത്തതാണെങ്കിൽ പിന്നെന്തിനാണ് അതിനെ ചീയിച്ചു കളയാനായി ഒരു ജീവാണുവിന്റെ സഹായം തേടുന്നത്? അത് ഏതുവിധേനയും ചീഞ്ഞു പോകുന്നതല്ലേ? തടിയിൽ നിന്ന് ചെത്തിയെടുത്തു കഴിഞ്ഞാൽ സഞ്ജീവനിയുടെ തൊലിക്ക് തൽക്ഷണം ദൃഢത നഷ്ടപ്പെടും. എന്നാൽ ഒരു ശാഖ മുഴുവൻ ഉപയോഗിച്ചു കഴിഞ്ഞാൽ അങ്ങനെയല്ല. സോമരസത്തിന്റെ ചെറുകിട ഉൽപാദനത്തിന് സഞ്ജീവനി മരത്തിന്റെ തൊലി മതിയാവും. എന്നാൽ വൻകിട ഉൽപാദനത്തിന് ശാഖകൾ ചതച്ചരച്ച് ഉപയോഗിക്കണം. മന്ദരപർവ്വതത്തിലാണ് ഞങ്ങളത് ചെയ്തിരുന്നത്. പക്ഷേ എന്റെ ശാസ്ത്രജ്ഞർക്ക് മാത്രം അറിയാവുന്ന ഒരു രീതിയാണത്. അതുകൊണ്ട് സഞ്ജീവനി വൃക്ഷശാഖയെ അസ്ഥിരമാക്കുവാൻ വേണ്ടത് ചെയ്യുവാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? അതെ, ഈ ജീവാണു മുഖേനയും അത് ചെയ്യാൻ കഴിയുമെന്ന് ഞാൻ കണ്ടുപിടിച്ചു. പക്ഷേ മെസോപൊട്ടേമിയയിൽ മാത്രമേ ഇത് ലഭിക്കുകയുള്ളൂ. മെലൂഹയിലുള്ള തന്റെ ആദ്യ യാത്രക്കിടെ എന്നെ അനുഗമിച്ചപ്പോൾ കരചാപയിൽ നിന്ന് നിങ്ങൾ അടുത്ത സാവധാനം മാറി എടുത്തുകൊണ്ടുവന്ന സാധനം ഇതായിരുന്നുവോ? മെസപ്പൊട്ടേമിയയിൽ നിന്ന് എന്തോ കപ്പൽ ചരക്ക് വരാനുണ്ടെന്ന് നിങ്ങൾ എന്നോട് പറഞ്ഞിരുന്നു. അതെ, ബൃഹസ്പതി പറഞ്ഞു. അത് ഭംഗിയായി പ്രവർത്തിക്കേണ്ടതുണ്ടായിരുന്നു. അങ്ങനെ അത് പ്രവർത്തിക്കുന്നും ഉണ്ടായിരുന്നു. സഞ്ജീവനി മരവും സരസ്വതിയിലെ വെള്ളവും ഇല്ലാതെ സോമരസം ഉണ്ടാക്കാനാവില്ല. സരസ്വതിയിലെ ജലത്തിൽ ഈ കീടാണുവിന്റെ സാന്നിധ്യമുണ്ടായാൽ നിർമ്മാണ പ്രക്രിയയുടെ തുടക്കത്തിൽ സഞ്ജീവനി വൃക്ഷത്തെ അത് ഉപയോഗശൂന്യമാക്കും. എന്തായാലും സരസ്വതി നദിയിലെ ജലമില്ലാതെ സോമരസം നിർമ്മിക്കാനാവില്ല. സഞ്ജീവനിയുടെ ശക്തി കൂടാതെ സോമരസത്തിന് അതിന്റെ ശക്തി ലഭിക്കുകയില്ല. അത് മനുഷ്യന്റെ ആയുർദൈർഘ്യത്തെ മൂന്നിരട്ടിയോ നാലിരട്ടിയോ ആക്കി വർദ്ധിപ്പിക്കുകയില്ല. വെറും 20-30 വർഷം ആയുസ് വർദ്ധിച്ചേക്കാമെന്നു മാത്രം. സോമരസത്തിന്റെ ചില ശക്തികൾ എടുത്തു കളയുന്നതോടെ സോമരസത്തിൽ നിന്നുളവാകുന്ന എല്ലാ വിഷമാലിന്യങ്ങളും അകറ്റുവാൻ നമുക്ക് സാധിക്കും. ഇതിനൊക്കെ പുറമെ ഈ കീടാണു ജലവുമായി കൂടിച്ചേർന്ന് പെട്ടെന്ന് പെരുകും. ഞങ്ങൾക്ക് ആകെ കൂടി ചെയ്യാനുണ്ടായിരുന്നത് ആ കീടാണുവിനെ യമുനയിൽ തുറന്നുവിടുക മാത്രമായിരുന്നു. ശേഷിക്കുന്ന കാര്യങ്ങളെല്ലാം അത് ചെയ്തുകൊള്ളും. ഗംഭീരമായി തോന്നുന്നു. പിന്നെന്തുകൊണ്ട് നിങ്ങൾ അത് ചെയ്തില്ല? അതത്ര അനായാസമല്ല, ബൃഹസ്പതി പറഞ്ഞു. ആ കീടാണുവിന് ചില സ്വയംകൃത അനർത്ഥങ്ങളുണ്ട്. അതിനകത്ത് തന്നെ ചെറിയ തോതിലുള്ള വിഷാംശവുമുണ്ട്. വലിയ അളവിൽ ഈ കീടാണുക്കളെ സരസ്വതിയിൽ കലർത്തിയാൽ പുതിയ ഒരുപറ്റം രോഗങ്ങളെയായിരിക്കും നമ്മൾ സൃഷ്ടിക്കുന്നത്. സരസ്വതിയെ ആശ്രയിക്കുന്ന ജീവജാലങ്ങൾക്ക് മാത്രമല്ല, യമുനയെ ആശ്രയിക്കുന്ന ജീവജാലങ്ങൾക്കും അത് ബാധകമാകും. ഒരു പ്രശ്നത്തിന് പകരം മറ്റൊരു പ്രശ്നമായിരിക്കും ഇതുകൊണ്ടുണ്ടാവുക. അതുകൊണ്ട് സഞ്ജീവനി വൃക്ഷത്തെ നശിപ്പിക്കുവാനുള്ള കീടാണുവിന്റെ ശേഷി ഇല്ലാതാക്കുകയോ കുറയ്ക്കുകയോ ചെയ്യാതെ അതിനകത്തെ വിഷാംശം നീക്കം ചെയ്യാനായിരുന്നോ നിങ്ങൾ ശ്രമിച്ചുകൊണ്ടിരുന്നത്? അതെ, രഹസ്യമായിട്ട് വേണം അത് ചെയ്യുവാൻ. സോമരസ നിർമ്മാണത്തെ അനുകൂലിക്കുന്നവർ ഈ കീടാണുവിനെ കുറിച്ച് അറിഞ്ഞാൽ അതിന്റെ ഉറവിടത്തിൽ വെച്ച് തന്നെ അതിനെ നശിപ്പിക്കാൻ ശ്രമിക്കും. ഇതുപോലൊരു പരീക്ഷണത്തിലാണ് ഞാൻ ഏർപ്പെട്ടിട്ടുള്ളതെന്ന് മനസ്സിലായാൽ അവർ എന്നെയും വധിച്ചേക്കാം. ഇപ്പോൾ കൊല്ലപ്പെടുന്ന ഭയം നിങ്ങൾക്കില്ലേ? ശിവൻ ചോദിച്ചു. താങ്കൾ മന്ദരപർവ്വതത്തിന്റെ ആക്രമണത്തിൽ പെട്ടുപോയ ഇരയല്ലെന്നും ആക്രമണം നടത്തിയ പാപിയാണെന്നും മനസ്സിലായാൽ മെലൂഹയിലെ നിരവധി ആളുകൾക്ക് താങ്കളോട് വിദ്വേഷം തോന്നും. ബൃഹസ്പതി ശക്തമായി നെടുവീർപ്പിട്ടു. എനിക്ക് മാത്രമാണ് ഈ ഗവേഷണം നടത്തുവാൻ കഴിയുക എന്നതിനാൽ ഞാൻ ജീവനോടെ ഇരിക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ട കാര്യമായിരുന്നു. പക്ഷേ ഞാൻ പരാജയപ്പെട്ടിരിക്കുന്നു. സോമരസ പ്രശ്നത്തിനുള്ള പരിഹാരം ഇപ്പോൾ എന്റെ പക്കലില്ല. അതിപ്പോൾ താങ്കളുടെ കയ്യിലാണ്. ഞാനിനി ജീവിച്ചിരിക്കേണ്ടത് ഒരു വിഷയമല്ല. മന്ദരപർവ്വതം പുനർനിർമ്മിക്കപ്പെടും. അതിന് കുറച്ചു സമയം മതി. സോമരസത്തിന്റെ ഉൽപാദനം പുനരാരംഭിക്കും. നിങ്ങൾ അത് തടയണം ശിവൻ. ഭാരതത്തിന് വേണ്ടി താങ്കൾ ആ സോമരസ നിർമ്മാണം തടയണം. പുനർനിർമ്മാണം ഒരു നാടകമാണ് ബൃഹസ്പതിജി, സതി പറഞ്ഞു. സോമരസ നിർമ്മാണം പൂർവ്വസ്ഥിതിയിലാകുവാൻ ഇനിയും സമയം വേണം. അതായത് ചെറിയ അളവിലുള്ള സോമരസം കൊണ്ട് മെലൂഹയ്ക്ക് നിലനിൽക്കാനാകുമെന്ന് ആളുകളെ ബോധ്യപ്പെടുത്തുന്ന തന്ത്രം. എന്ത്, സോമരസ നിർമ്മാണത്തിനായി മറ്റൊരു സംവിധാനമുണ്ടെന്നോ? കാളിയെ വെട്ടിത്തിരിഞ്ഞു നോക്കിക്കൊണ്ട് ബൃഹസ്പതി ചോദിച്ചു. പക്ഷെ അത് സത്യമാകാൻ വഴിയില്ല. സത്യമാണ്, സതി പറഞ്ഞു. അച്ഛൻ തന്നെയാണ് എന്നോട് ഇത് പറഞ്ഞത്. യഥാർത്ഥത്തിൽ വർഷങ്ങൾക്ക് മുമ്പാണത് നിർമ്മിച്ചത്.
ഏതെങ്കിലും വിധത്തിൽ മന്ദരപർവ്വതത്തിലെ ഉൽപാദനശാലയുടെ പ്രവർത്തനം നിലച്ചാൽ പകരം സംവിധാനം എന്ന നിലയിൽ. എവിടെ? കാളി ചോദിച്ചു. എനിക്കതറിഞ്ഞുകൂടാ. സതി പറഞ്ഞു. നാശം. ബൃഹസ്പതിയുടെ നേർക്ക് തിരിയുന്നതിനിടയിൽ കാളി രൂക്ഷമായി അലറി. അതിന് സാധിക്കുകയില്ലെന്നാണ് താങ്കൾ പറഞ്ഞിരുന്നത്. മരുന്ന് അരച്ചെടുക്കുന്നവർക്ക് ആവശ്യമായ സാധനങ്ങൾ ഈജിപ്തിൽ നിന്ന് കൊണ്ടുവരേണ്ടതുണ്ടായിരുന്നു. ഭാരതത്തിലെ അസംസ്കൃത സാധനങ്ങൾ കൊണ്ട് അത് നിർമ്മിക്കുക സാധ്യമല്ലായിരുന്നു. ഈജിപ്തിലെ ഖനികൾ സംരക്ഷിക്കുന്നതിന് വേണ്ട ചങ്ങാതിമാർ ഞങ്ങൾക്കുണ്ട്. മെലൂഹയിലേക്ക് അവിടെ നിന്ന് ഒരു സാധനവും പോയിട്ടില്ല. അതിന്റെ വെങ്കിയം മനസ്സിൽ വിരിഞ്ഞപ്പോൾ ബൃഹസ്പതിയുടെ മുഖം വിളറി വെളുത്തു. തലയിൽ കൈവച്ചുകൊണ്ട് അദ്ദേഹം പുലമ്പി. ശ്രീരാമദേവ, കരുണ കാട്ടനെ, അവർക്കെങ്ങനെ അതിനെ ആശ്രയിക്കുവാൻ കഴിയുന്നു? എന്തിനെ ആശ്രയിക്കുവാൻ? സഞ്ജീവനി വൃക്ഷത്തിന്റെ ശാഖകൾ അരച്ചെടുത്ത് സരസ്വതി നദിയിലെ ജലത്തിൽ കലർത്തുന്നതിന് മറ്റൊരു മാർഗമുണ്ട്. പക്ഷേ അത് വിനാശകരവും വെറുപ്പുളവാക്കുന്നതുമാണ്. കാരണം, ഒന്നാമതായി അതിന് സരസ്വതി നദി ഒട്ടനവധി വെള്ളം കൊടുക്കേണ്ടി വരും. രണ്ടാമതായി, മനുഷ്യന്റെയോ മൃഗത്തിന്റെയോ ചർമ്മകോശങ്ങൾ അതിന് വേണ്ടിവരും. ഒന്നുകൂടി പറയൂ. ശിവനും സതിയും ഉച്ചത്തിൽ പറഞ്ഞു. മനുഷ്യനെയോ ജന്തുവിനെയോ ജീവനോടെ തൊലിയുരിക്കുമെന്നതല്ല അതിനർത്ഥം. അവരെ ആശ്വസിപ്പിക്കാനെന്ന മട്ടിൽ ബൃഹസ്പതി പറഞ്ഞു. ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ നിമിഷവും നമ്മൾ പൊഴിച്ചു കളയുന്ന ജീവനറ്റ ചർമ്മകോശങ്ങളാണ് അവിടെ ആവശ്യം വരുന്നത്. ഈ കോശങ്ങളുടെ സഹായത്തോടെ സരസ്വതിയിലെ ജലത്തിന് സഞ്ജീവനി വൃക്ഷശാഖകളെ തന്മാത്രകളാക്കി മാറ്റുവാൻ സാധിക്കും. ചതച്ചെരു എടുത്ത ശാഖകളെ ഒരറയിൽ സൂക്ഷിച്ച് അവയ്ക്കുമേൽ ഈ ചർമ്മകോശം കലർന്ന സരസ്വതി ജലം ഒഴിക്കുന്നു. ഈ പ്രക്രിയയിൽ ഒരു തരത്തിലുള്ള മഥനവും ആവശ്യമില്ല. പക്ഷേ നിങ്ങൾക്ക് ഊഹിക്കാവുന്നതുപോലെ ഒട്ടനവധി ജലം ഇതിനുവേണ്ടി പാഴാക്കി കളയേണ്ടതായി വരും. രണ്ടാമതായി ഒരു കാര്യം, സഞ്ജീവനി മരത്തിന്റെ കൊമ്പുകൾ ചതച്ചിട്ട് ഒരു കുളത്തിലോ നദിയിലോ ഇറങ്ങി കുളിക്കുന്നതിനായി ഇത്രയധികം മനുഷ്യരെയും മൃഗങ്ങളെയും എവിടുന്ന് കിട്ടുവാനാണ്? അത് അപായ സാധ്യതയുള്ള കാര്യമാണ്. എന്തുകൊണ്ട്? മനുഷ്യരുടെയും മൃഗങ്ങളുടെയും ശരീരത്തിലുള്ള ചർമ്മകോശങ്ങൾ പൊഴിയുന്നത് കുളിക്കുമ്പോഴാണ്. വർഷം തോറും ഒരു മനുഷ്യൻ 2 മുതൽ 3 റാത്തൽ വരെ ചർമ്മം പൊഴിക്കുന്നുണ്ട്. കുളിക്കുമ്പോൾ ആ പ്രക്രിയയ്ക്ക് വേഗം കൂടുന്നു. എന്നാലും അതിലെന്താണ് ഇത്ര അപകടം? കാരണമുണ്ട്. സോമരസത്തിന്റെ ഉൽപാദന പ്രക്രിയ സ്വാഭാവികമായും അസ്ഥിരയുള്ളതാണ്. ചർമ്മകോശങ്ങളും ഏതാണ്ട് അതുപോലെ തന്നെയാണ്. സോമരസ നിർമ്മാണ കേന്ദ്രത്തിനോടടുത്ത് വലിയൊരു ജനതതി താമസിക്കുന്നത് ഒട്ടും ആശാസ്യമല്ല. സോമരസ നിർമ്മാണ പ്രക്രിയയ്ക്ക് എന്തെങ്കിലും തകരാറ് പറ്റിയാൽ തൽഫലമായി ഉണ്ടാകുന്ന പൊട്ടിത്തെറി ആയിരക്കണക്കിന് ആളുകളുടെ മരണത്തിൽ കലാശിക്കും. സാധാരണ പതിവുള്ള അപകട സാധ്യത കുറഞ്ഞ കടച്ചിൽ പ്രക്രിയ കൊണ്ട് പ്രവർത്തിക്കുന്ന സോമരസ നിർമ്മാണ കേന്ദ്രങ്ങൾ പോലും ഞങ്ങൾ നഗരപ്രദേശത്തൊന്നും നിർമ്മിക്കാറില്ല. ഒട്ടനവധി ആളുകൾ ദിവസേന കുളിക്കുന്ന നഗരപ്രദേശത്തെ സ്നാനഘട്ടം ഈ ചർമ്മകോശങ്ങൾ കൊണ്ട് സോമരസം ഉൽപ്പാദിപ്പിക്കുന്ന സോമരസ നിർമ്മാണ കേന്ദ്രത്തിന് മുകളിൽ സ്ഥാപിച്ചാൽ എന്താണ് സംഭവിക്കുകയെന്ന് താങ്കൾക്കറിയാമോ? പൊടുന്നനെ ശിവന്റെ മുഖം വിളറി വെളുത്തു. മെലൂഹൻ നഗരത്തിലെ പൊതു സ്നാനഘട്ടങ്ങൾ, അവൻ പിറുപിറുത്തു. അതുതന്നെ, ബൃഹസ്പതി പറഞ്ഞു. ഒരു നഗരത്തിലെ സ്നാനഘട്ടത്തിന് താഴെയായി ഇങ്ങനെ ഒരു നിർമ്മാണ കേന്ദ്രം സ്ഥാപിക്കുക. ആവശ്യമുള്ളത്ര ജീവനറ്റ മൃതകോശങ്ങൾ അവർക്ക് ലഭിക്കും. എന്തെങ്കിലും കുഴപ്പമുണ്ടായാൽ, ഒരു സ്ഫോടനമുണ്ടായാൽ ദൈവി അസ്ത്രങ്ങളെയും നാഗന്മാരെയും കുറ്റപ്പെടുത്താം. ആവശ്യമെങ്കിൽ ചന്ദ്രവംശികളെയും കുറ്റപ്പെടുത്താം, ബൃഹസ്പതി രോഷത്തോടെ പറഞ്ഞു. ഇത്രയധികം തിന്മകളുടെ ഭൂതത്താന്മാരെ സൃഷ്ടിച്ചിട്ടുള്ളതിനാൽ അതിൽ നിന്ന് നിങ്ങൾക്കിഷ്ടമുള്ളത് തെരഞ്ഞെടുക്കാമല്ലോ. എന്തോ കുഴപ്പമുണ്ട്, ഭൃഗു പറഞ്ഞു. ദിലീപിനൊപ്പം മന്ദരപർവ്വതത്തിന്റെ അവശിഷ്ടങ്ങൾ പരിശോധിക്കുകയായിരുന്നു ഭൃഗു. പുനർനിർമ്മാണം നടക്കുന്നുണ്ടായിരുന്നുവെങ്കിലും സോമരസം ഉൽപ്പാദിപ്പിക്കുവാനുള്ള നടപടികൾ പൂർത്തീകരണത്തിനടുത്ത് എത്തിയിട്ടില്ലായിരുന്നു. ദിലീപൻ മഹർഷിക്ക് നേരെ തിരിഞ്ഞു. ഞാൻ സമ്മതിക്കുന്നു മഹർഷി. നാഗന്മാർ മന്ദരപർവ്വതം നശിപ്പിച്ചിട്ട് 5 വർഷം പിന്നിട്ടിരിക്കുന്നു. ആ ഉൽപാദന സംവിധാനം ഇതുവരെയും പുനർനിർമ്മിച്ചിട്ടില്ല എന്നത് പരിഹാസ്യമാണ്. ഭൃഗു ദിലീപനെ നോക്കി. അതെല്ലാം നിരാകരിക്കുന്ന വിധം കൈകൊണ്ട് ആംഗ്യം കാട്ടി. മന്ദരപർവ്വതത്തിന് ഇനി അങ്ങോട്ട് യാതൊരു പ്രാധാന്യവുമില്ല. അതൊരു പ്രതീകം മാത്രമാണ്.
പഞ്ചവടിക്ക് നേരെയുള്ള ആക്രമണത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. കണ്ണുകൾ മലർക്കെ തുറന്ന് ദിലീപൻ മഹർഷിയെ തുറച്ചു നോക്കി. മന്ദരപർവ്വതം പ്രധാനപ്പെട്ടതല്ലെന്നോ? അതിനർത്ഥം കിംവദന്തികൾ സത്യമാണെന്നാണ്. സോമരസം നിർമ്മിക്കുന്നതിനുള്ള മറ്റൊരു സംവിധാനം നിലവിലുണ്ട്. ഒരു പറ്റം പ്രാവുകളെ ഞാൻ ആക്രമണ സംഘത്തിന് നൽകിയിരുന്നു. ദിലീപൻ അന്താളിപ്പോടെയുള്ള നോട്ടം അവഗണിച്ചുകൊണ്ട് ഭൃഗു തുടർന്നു. അവയ്ക്കെല്ലാം ഇവിടെ മടങ്ങിയെത്തുവാൻ ആവശ്യമായ പരിശീലനം നൽകിയിരുന്നു. രണ്ടാഴ്ച മുമ്പാണ് അവസാനത്തെ പ്രാവ് മടങ്ങിയെത്തിയത്. ദിലീപൻ മുഖം ചുളിച്ചു. നിങ്ങൾക്ക് എന്റെ ആളെ വിശ്വസിക്കാം പ്രഭു. അയാൾ തോൽക്കുകയില്ല. പഞ്ചവടിയിലേക്ക് തിരിച്ച് ശിവന്റെ യാത്രാസംഘത്തെ ആക്രമിക്കുവാൻ ഭൃഗു ദിലീപന്റെ സൈന്യത്തിൽപ്പെട്ട ഒരു ഉദ്യോഗസ്ഥനെ നിയോഗിച്ചിരുന്നു. തന്റെ മകളോടുള്ള വാത്സല്യത്തിന്റെ ബന്ധനത്തിൽ നിന്ന് ദക്ഷന് മുക്തനാകുവാൻ സാധിക്കുമെന്ന് ഭൃഗുവിന് വിശ്വാസമില്ലായിരുന്നു. അതിനെക്കുറിച്ച് എനിക്കുറപ്പുണ്ട്. ആഴ്ചതോറും സന്ദേശം അയക്കണമെന്ന നിർദ്ദേശം കർശനമായി പാലിച്ചുകൊണ്ട് അയാൾ തന്റെ വിശ്വാസ്യത തെളിയിച്ചിരിക്കുന്നു. എന്നാൽ പെട്ടെന്ന് സന്ദേശങ്ങൾ നിലച്ചതിനർത്ഥം ഒന്നുകിൽ അയാൾ പിടിക്കപ്പെട്ടുവെന്നോ കൊല്ലപ്പെട്ടുവെന്നോ ആണ്. ഒരു സന്ദേശം അതിന്റെ ലക്ഷ്യത്തിലേക്ക് സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് നമ്മൾ വിഷമിക്കേണ്ടതില്ല. ഭൃഗു ദിലീപിനു നേർക്ക് വെട്ടിത്തിരിഞ്ഞു. മഹാരാജാവേ, അങ്ങ് ഇങ്ങനെയാണോ താങ്കളുടെ സാമ്രാജ്യം ഭരിക്കുന്നത്? താങ്കളുടെ മകൻ സിംഹാസനത്തിനു വേണ്ടി ഉയർത്തുന്ന അവകാശവാദം ന്യായമായി തീരുന്നതിൽ എന്തെങ്കിലും അതിശയമുണ്ടോ? വാചാലമായിരുന്നു ദിലീപന്റെ മൗനം. ഭൃഗു നെടുവീർപ്പിട്ടു. യുദ്ധത്തിനുറങ്ങുമ്പോൾ നമ്മൾ എപ്പോഴും നല്ലത് പ്രതീക്ഷിക്കണം. അതേസമയം ഏറ്റവും മോശപ്പെട്ട അനുഭവം നേരിടാൻ തയ്യാറായിരിക്കുകയും വേണം. പഞ്ചവടിയിലേക്ക് 5 ദിവസത്തെ നാവികയാത്ര മതിയെന്നായിരുന്നു അവസാനത്തെ സന്ദേശം. പിന്നീട് ഒരു സന്ദേശവും ലഭിച്ചിട്ടില്ലാത്തതിനാൽ ഏറ്റവും മോശപ്പെട്ടത് തന്നെ സംഭവിച്ചിരിക്കാമെന്ന് വിചാരിക്കുവാൻ ഞാൻ നിർബന്ധിതനായിരിക്കുന്നു. ആക്രമണം പരാജയപ്പെട്ടിട്ടുണ്ടാകാം. അതോടൊപ്പം ശിവന് ആക്രമണകാരികളെ കുറിച്ച് മനസ്സിലായിട്ടുണ്ടാവുമെന്നും ഞാൻ അനുമാനിക്കുന്നു. ദിലീപൻ ഒന്നും മിണ്ടിയില്ല. അയാൾ ഭൃഗുവിനെ ഉറ്റുനോക്കിക്കൊണ്ടിരുന്നു. ഭൃഗു അമിതമായി പ്രതികരിക്കുകയാണെന്ന് അയാൾ വിചാരിച്ചു. ഞാൻ അമിതമായി പ്രതികരിക്കുകയല്ല മഹാരാജൻ, ഭൃഗു പറഞ്ഞു. ദിലീപൻ അന്തം വിട്ടുപോയി. അയാൾ ഒരു വാക്കുപോലും ഉരിയാടിയില്ലായിരുന്നു. ഈ വിഷയത്തെ കുറച്ച് കാണരുത്, ഭൃഗു പറഞ്ഞു. ഇത് എന്നെയോ താങ്കളെയോ മാത്രം ബാധിക്കുന്ന കാര്യമല്ല, ഇത് ഭാരതത്തിന്റെ ഭാവിയെ സംബന്ധിക്കുന്ന കാര്യമാണ്. ഏറ്റവും മഹത്തായ നന്മയെ സംരക്ഷിക്കുന്നതിനെ കുറിച്ചാണ്. അതിൽ പരാജയപ്പെടുന്നത് നമുക്ക് സഹിക്കാനാവില്ല. ബ്രഹ്മദേവന് മുൻപാകെ നമ്മൾ നിർവഹിക്കേണ്ടുന്ന കടമയാണത്, നമ്മുടെ ഈ മഹത്തായ രാജ്യത്തിന് വേണ്ടിയുള്ള കടമ. ദിലീപൻ മൗനം തുടർന്നു. അപ്പോഴും ഒരു ചിന്ത അയാളുടെ മനസ്സിൽ പ്രകമ്പനം കൊണ്ടു. ഞാൻ അതിലേക്ക് വീണ്ടും താണുകൊണ്ടിരിക്കുകയാണ്. സാധാരണ ചക്രവർത്തിമാർക്ക് അതീതമായ ശക്തികളുമായി ഞാനിതാ സ്വയം കെട്ടുപിണഞ്ഞിരിക്കുന്നു.